ചോദനയും മമ്മൂട്ടിയല്ല സഹോദരൻ അവരെ വിവാഹം കഴിക്കുന്നത് മോഹൻലാൽ ഒരു നോർത്ത് ഇന്ത്യൻ മതിയോ അവരുടെ പേര് ഞാൻ ഓർക്കുന്നു ഇന്നും കുടുംബ ബന്ധത്തിൽ ഏർപ്പെട്ട് ഈ കഴിഞ്ഞ 33.5 വർഷം ഞാൻ എൻ്റെ ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ആ സിനിമയിലെ പല മുഹൂർത്തങ്ങളും പല അവസരങ്ങളും പല വേദന അല്ലെങ്കിൽ കലുഷം അങ്ങനെ പല വികാരങ്ങൾ ഒക്കെ വന്ന് മറിയുന്ന മുഹൂർത്തങ്ങൾ ആ സിനിമയിൽ നിറയെ ഉണ്ട്. അപ്പം ജീവിതഗന്ധിയായ ഒരു കൃതി അദ്ദേഹം രേഖപ്പെടുത്തി. അത് സേതുമാധവൻ സാറിനെ പോലെ ഒരു മഹാനായ കലാകാരൻ സംവിധായകൻ അത് മലയാളികൾക്ക് വേണ്ടി അവതരിപ്പിച്ചു എന്ന് പറയും നടത്തുന്ന സി രാധാകൃഷ്ണൻ എന്ന എഴുത്തുകാരൻ്റെ ഒരു സാഹിത്യ നന്മയ്ക്ക് വേണ്ടി ഒരു കലാകാരൻ എന്ന നിലയ്ക്ക് എന്നെ ഒരു പദ്ധതിയിലേക്ക് ഓപ്പൺ ചെയ്തത് ശ്രീ പി പത്മരാജൻ. സത്യത്തിൽ 89-88 അവസാനം തുടങ്ങി 89 കാലഘട്ടത്തിൽ തുടങ്ങിയ ഒരു ചർച്ച അദ്ദേഹം സംവിധാനം ചെയ്യാൻ ഉദ്ദേശിച്ച അദ്ദേഹത്തിൻ്റെതല്ലാത്ത ഒരു കഥ എനിക്ക് തോന്നുന്നു അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പത്മനാഭൻ സാർ എന്ന പപ്പേട്ടം ചെയ്തത് മുഴുവൻ അദ്ദേഹത്തിൻ്റെ തന്നെ സൃഷ്ടികളായിരുന്നു. പെരുവിഴി അമ്പലമായിരുന്നു ഏത് സിനിമയായിരുന്നു. പിന്നീടൊന്ന് എന്നെ വെച്ച് ചെയ്യാനായിട്ട് മുന്നോട്ട് കൊണ്ടുവന്നത് ഒറ്റയടി പാതകളായിരുന്നു. അതിൻ്റെ റൈറ്റിംഗ് 3 പ്രാവശ്യം മാറ്റി എഴുതി നിശ്ചയിച്ചതിന് ശേഷം പെട്ടെന്ന് 89 ജൂൺ ജൂലൈ മാസത്തിൽ ആരംഭിക്കേണ്ട ചിത്രം പെട്ടെന്ന് നിർത്തിവെക്കുകയാണ്. അന്ന് ഞാനും രാധികയായിട്ടുള്ള വിവാഹം നിശ്ചയമായിട്ടില്ല, കണ്ടെത്തിയിട്ടില്ല രാധിക. ഈ സിനിമ നമുക്ക് ചെയ്യാൻ സാധിക്കില്ല, ഇത് അദ്ദേഹം അതിൻ്റെ സൃഷ്ടികർത്താവ് അദ്ദേഹത്തിൻ്റെ തന്നെ തൂലികയിലൂടെ ഒഴുകി വന്നത് അദ്ദേഹത്തിൻ്റെ തന്നെ വെള്ളിത്തിരയിലേക്കുള്ള അതിൻ്റെ പരിണാമം അദ്ദേഹത്തിൻ്റെ നിർദ്ദേശത്തിലെത്തണമെന്ന് ആഗ്രഹിക്കുന്നു എന്നെ അറിയിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ ആ സ്വാതന്ത്ര്യത്തിലേക്ക് സൃഷ്ടികർത്താവിൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക് ഞാൻ കൈകടത്തുന്നില്ല. ഇങ്ങനെയുള്ള ഭാഷയിലാണ് പപ്പേട്ടം സംസാരിക്കുക. അതുകൊണ്ട് നമ്മൾ മറ്റൊരു സബ്ജക്റ്റ് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കിട്ടിയാൽ ഉടനെ അത് ആരംഭിക്കാമെന്ന് പറഞ്ഞാണ് ഗന്ധർവൻ. ഞാൻ ഗന്ധർവൻ്റെ മറ്റ് ഉള്ള സൃഷ്ടിപരമായ കൃത്യങ്ങളിൽ അദ്ദേഹം ഏർപ്പെടുന്നു. നവംബർ മാസമായപ്പോഴാണ് കൃത്യമായിട്ട് നവംബറിൽ അതാണ്ട് സെപ്റ്റംബർ മാസമായപ്പോൾ പറഞ്ഞു കിട്ടി. എന്തായാലും ഒറ്റയടി പാതകൾക്ക് പകരം ആ ചിത്രം പിന്നീട് അദ്ദേഹം തന്നെ സംവിധാനം ചെയ്തത് ശ്രീനാഥേട്ടനും രേവതിയുമാണ് ആ സിനിമയിൽ അഭിനയിച്ചത്. മനോഹരമായ കഥയാണ്, നിങ്ങളൊന്ന് വായിച്ചു നോക്കും. മനോഹരമായ ഞാനതിൻ്റെ വ്യാഖ്യാനങ്ങൾ പത്മരാജൻ എന്ന് പറയുന്ന മറ്റൊരു സൃഷ്ടികർത്താവിൻ്റെ വ്യാഖ്യാന എഴുത്ത് എന്ന് പറയുന്നത് 3-4 ആവർത്തി തിരുത്തിക്കുറിച്ച് വന്നതെല്ലാം ആരാധനയുടെ തൊഴുത് മനസ്സിലാക്കി മനസ്സിൽ ചിത്രമായി പഠിപ്പിച്ച ഒരു കലാകാരനാണ്.